ചേട്ടനെ നിനക്ക് കൊന്നുകൂടായിരുന്നു. ഇതിലും ഭേദം അതായിരുന്നു. അന്തസ്സും അഭിമാനവും എല്ലാം നീ ചവിട്ടി മെതിച്ചില്ലേ ദ്രോഹി. എന്റെ പൊന്നു ചേട്ടാ, അന്ന് നീ മരിച്ചെന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞു. ഇന്ന് നീ മരിക്കാത്തത് വിചാരിച്ചാണ് ഞാൻ കരയുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേട്ടാ. എന്റെ ചേട്ടനാണ്. നിന്റെ സ്ഥലത്തെറിച്ചു പോകുമേ. തെറ്റമ്മയെ ഓർത്തെങ്കിലും നിനക്ക് നാണമാകുന്നില്ല. എന്റെ അനിയത്തെ ജീവനിലും ജീവനായി ഞാൻ സ്നേഹിച്ചത് ഇതിനായിരുന്നു. നിന്നെ കുറിച്ചുള്ള ഓരോ സ്മരണയും കണ്ണുനീരോടുകൂടി ആയിരുന്നു എന്റെ അനിയത്തി ഈ ചേട്ടൻ ഇത്രയും നാൾ സൂക്ഷിച്ചു വെച്ചത്. എന്റെ ചേട്ടൻ കരയരുത്. ചേട്ടന്റെ അനിയത്തി തെറ്റുകാരിയല്ല ചേട്ടാ. അന്ന് നീ ഒളിച്ചോടിപ്പോയി കുടുംബത്തിന്റെ മാനം കെടുത്തി. ഇന്ന് നീ ആട്ടക്കാരിയായി വന്ന് എല്ലാവരുടെയും മുഖത്ത് കരുതേച്ചു. നിന്നെ സ്നേഹിക്കുന്ന ഒരു ചേട്ടനുണ്ടെന്ന് പോലും നിനക്ക് തോന്നിയില്ലല്ലോ. നിന്റെ മുൻപിൽ നിൽക്കാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ എന്നെ തന്നെ മറന്നുപോകും. ഇല്ല, ഈ ജന്മം എനിക്ക് അനിയത്തിയില്ല. അവൾ മരിച്ചു. എന്റെ അനിയത്തി മരിച്ചു. ചേട്ടാ, ചേട്ടാ, എന്റെ പൊന്ന് ചേട്ടാ, എന്നോട് ക്ഷമിക്കൂ. ഇതാ ചേട്ടന്റെ അനിയത്തി കാല് പിടിച്ച് യാചിക്കുന്നു. ചുടലക്കളത്തിൽ കൊണ്ട് കിടത്തിയിട്ട് പനിനീർ തെളിക്കാതെ നീ ചവിട്ടിയ ഓരോ ചുവടും നിന്റെ ചേട്ടന്റെ നെഞ്ചത്തായിരുന്നടി. നീ ആടിയ ഓരോ ആട്ടവും നിന്റെ കുടുംബത്തിന്റെ നടുത്തൂണാട്ടുകയായിരുന്നടി. നശിച്ചു പുഴുത്തളിഞ്ഞ് നരക്കുണ്ടിൽ വീഴുമ്പോഴും നീ ഓർക്കണം നിന്റെ ചേട്ടനെ. ചേട്ടാ, ആ ചേട്ടന്റെ അനിയത്തി നാണവും മാനവും കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്നു. അമ്മേ, അമ്മേ, ഈ മഹാഭാവിയുടെ കൂടപ്പിറപ്പായി എന്തിനമ്മേ എന്നെ പ്രസവിച്ചു? നിന്നെ ഞാൻ കൊല്ലുമടി, നിന്നെ ഞാൻ കൊല്ലും. കൊല്ലണം ചേട്ടാ, കൊല്ലണം. എന്റെ ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ എന്നെ കൊല്ലണം. എന്താണിത്? എന്താണിത്? എന്റെ ചേട്ടനാണ്, എന്റെ പൊന്നു ചേട്ടനാണ്. ഓ, മിസ്റ്റർ വേണു. അതെ, ആ മഹാഭാവി തന്നെ. കാത്തിരുന്ന് കണ്ടെത്തിയ സഹോദരീ സഹോദരന്മാരല്ലേ. അന്തസ്സും അഭിമാനവും നശിപ്പിച്ച് നാടായ നാട് മുഴുവൻ ആടി നടക്കുന്ന ആട്ടക്കാരിയുടെ ചേട്ടൻ കേൾക്കാനല്ലേ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. എന്റെ ചേട്ടാ, നിങ്ങളുടെ അനിയത്തി ആട്ടക്കാരിയല്ല. അവൾ നാണവും മാനവും നശിപ്പിച്ചിട്ടുമില്ല. ഈ പ്രപഞ്ചത്തിൽ സൂര്യചന്ദ്രന്മാരുടെ നാണവും മാനവും നശിച്ചാലും മൃദുലയ്ക്ക് കളങ്കം ഉണ്ടാവുകയില്ല. ആട്ടക്കാരിയുടെ നിഷ്കളങ്കത എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണം, അറിയുകയും വേണം. നിങ്ങളല്ലേ പറഞ്ഞത് അവൾ അന്ന് മരിക്കണമായിരുന്നെന്ന്? മരിക്കുമായിരുന്നു. വിധി മറിച്ചായിരുന്നെങ്കിൽ അന്ന് മരിക്കാനായി കയത്തിൽ ചാടിയ ഇവളെ രക്ഷിച്ചവനാണ് ഇന്ന് നടുക്കടലിൽ തള്ളിയിട്ട് പോയതെന്ന് മാത്രം. ഈശ്വരനെ സാക്ഷി നിർത്തി അവൻ കെട്ടിയ താലിയുമായി കഴിയുകയാണ് അവൾ. കടം കൊണ്ട് പൊറുതിമുട്ടി കാണാതായ ഭർത്താവിനെയും കാത്ത് കാത്ത് കരഞ്ഞു കരഞ്ഞ് ചാവാറായി. മരിക്കണോ ജീവിക്കണോ എന്ന ചോദ്യം വീണ്ടും അവളുടെ മുമ്പിൽ വന്നു. ഞാനാണിത് ചെയ്യിച്ചത്. ഇങ്ങനെ ഒരു പരിപാടിയുമായി എവിടെയെങ്കിലും ചുറ്റിത്തിരിഞ്ഞാൽ അവനെ കണ്ടുമുട്ടാമെന്ന് വിചാരിച്ചു. എന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് എന്റെ വളർത്തുമോളെ ഈ വേഷം കെട്ടിയത്. ഈ നിൽക്കുന്നതും എന്റെ മകളാണ്. ഇവർ രണ്ടുപേരും എനിക്ക് മക്കളാണ്. അവൾ തെറ്റുകാരിയല്ല, തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. എന്റെ മോള് നിഷ്കളങ്കയാണെന്ന് ഏത് ഈശ്വരന്റെ കോടതിയിലും ഞാൻ പറയും. അവളെ കരയിക്കരുത്. ആ കണ്ണിൽ കണ്ണുനീര് കാണിച്ചാൽ മഹാപാവമാണ്. അവളുടെ ഭർത്താവ് ഇതാണ് ചേട്ടാ ആ താലി. അനിയത്തി, ചേട്ടാ, മൃദുലേ, എനിക്ക് മാപ്പ് തരും. മൃദുലേ, എനിക്ക് മാപ്പ് തരും. വിഷമം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ക്ഷമിക്കും, ക്ഷമിക്കും, ക്ഷമിക്കൂ. എന്നോട് വിരോധമില്ലെന്ന് പറയൂ. അത്രയും മാത്രം എനിക്ക് കേട്ടാൽ മതി. നിന്നെ വിരോധിച്ചിട്ട് ഞാൻ ആരെ സ്നേഹിക്കാനാണ്? എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു നിമിഷം പോലും നിന്നെ മാറ്റി നിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ വേണ്ടതിനകത്തൊന്നും ചെയ്തിട്ടില്ല. മാപ്പ്, എനിക്ക് മാപ്പ് തരൂ. മാളികമേലൊരു മണ്ണത്തിക്കിളി മാണിക്യത്തിൻ മുട്ടയിട്ടു. മാണിക്യത്തിൻ മുട്ടയിട്ടു. പത്തരമാറ്റുള്ള പൊന്നിൻ വടിവിൽ മുട്ട